പശുവാണ് തൊപ്പ. ആദ്യമായിട്ട് ഞങ്ങൾ മേടിച്ചതാണ് അവളെ. കുറച്ച് പൈസയ്ക്ക് മേടിച്ചത്. പക്ഷെ ഇപ്പോൾ 7ാമത്തെ പ്രസവമാണ്. കുറേ കാലമായിട്ട് അവൾക്ക് അകിട് വീക്കമൊന്നും ഉണ്ടാവലില്ല. ഇപ്പോൾ ഇതാ 7ാമത്തെ പ്രസവത്തിൽ അകിട് വീക്കം വന്നിട്ടുണ്ട്. അപ്പോൾ 2 ദിവസമായി ഡോക്ടർ വന്ന് സൂചി അടിച്ച് പോണ്. ഇന്ന് 2ാമത്തെ ദിവസമാണ്. എൻ്റെ സൂചി അടുപ്പിക്കലില്ല ഞാൻ. ഇനി അകിട് വീക്കം വന്നാലും ഞാൻ മരുന്ന് കൊടുത്ത് മാറ്റലാണ്. ഐസും കട്ടയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടും ട്യൂബ് കയറ്റിയൊക്കെ മാറ്റലാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് സുഖമില്ലാത്ത കാരണം, ഇരുന്ന് ചെയ്യാൻ പറ്റാത്ത കാരണം ഡോക്ടറെ വിളിച്ച് സൂചി അടിച്ചത്. എന്നിട്ട് ഞാൻ സൂചി അടുപ്പിക്കലില്ല, ട്യൂബ് കയറ്റിയിട്ട് മാറ്റലാണ്. പക്ഷേ ഇപ്പോൾ അതുകൊണ്ട് പറ്റാത്തത് കൊണ്ട് സൂചി അടുപ്പിക്കുകയാണ്. ഡോക്ടറെ വിളിച്ച് 2 ദിവസമായി. കുറവുണ്ട്, സൂചി അടിച്ചിട്ട് കുറവുണ്ട്. ഇനിയിപ്പോൾ നാളെയും കൂടി സൂചി അടുപ്പിക്കാം, എന്നാൽ കുറയും. ഇനിയിപ്പോൾ പ്രസവം എടുത്തിട്ടുണ്ട്, കഴിഞ്ഞ് കിട്ടണം, എന്നാലേ ഒരു സമാധാനമുള്ളൂ.